Hala. Kora mana toh? Kamu mana tikoda? Kau nubayang kerapaga doa nih di court nanti orang ini kena. Sudah. Anggana sarangja anu di dalam daerah seperti itu. Itu orang ini pernah nonton nggak Sauti nolai mafia wanda pada soya bin krisi la China ke kepaingkan demand China ke India ke pernah soya bin aja. Nomor min lagi cara nama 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 ada mangga cara boleh nih. Cara apa jadi dulu film aja yang pun sadar naga deh lah. Ninggal kari nanti jadi nyari lika mandi ya. Hai, Allah rukun namaskaram. Travelist cara pudir episode lagi. Allah rukun salam. Angkara kita Amazon kan ada yang explore itu untuk ikan. Apa yang kalian nggak just kardu kan? Nam ulvanat tiliknya kan? Nanti pulang dari mana? Jangan sekarang udah orang ibu karena kan aja nih. Kita kan dua untuk ikan itu. Nama kita kan nata itu udah tinggi. Marah muka full beti deh. Dari soya bimbit biji kita. Apa sekarang udah jadi nih? Indro baru yang sekarang baru nih. Sekarang. Indah baru ya lah. Kita kardu kan? Nanti lah ya terlebih. Sekarang nanti kita tolak terlebih baru ya lah. Nama kudu, nama nanti hari kelala kudu itu unda Amazon na payung kara kora vana vana. Pasti a kora vana unda, adinte apun parai nol leshek kanakina, matenggal muricce. Ipam soya bean krisi lah, makku kannata dore tila soya bean, pasti adinte rendu sayilun kora vana enggal. Soya bean nara illa matenggal murikanam, karena orang villa machine ke ana pona de. Ente dekya I Amazon na train kan, nanti itu berlalu gila mukmur kianai telah bagasi lah, nanti mukmur cuma nak keren deh. Aduh, itu matra ada India ada kita orang orang dua kian dah. Aduh, nama kita mata saya lekan ada, ini ada India tu orang besan kau tak payah kuli kip. Ada, ini lekan ada kau ni la. Itu tu plab, itu tu patu munur besan kau ni kip plab. Itu tu Portugis ada, nama kita nanti tu orang tu, sama itu orang tu nanti plab itu pada itu mula forest, nama tu pohon ada. Ini itu kerjanya jadi pinjai reserve itu lah hari anda. Apa dia mak apam marah murikya macam legal itu community ke matram marah murikya. Aduh, putu wajah tu, orang marah murikya ini pak orang ke pernah marah nato itu community. Oh, nomor tu orang ngomong nomor mana orang ngomong sendiri kita. University itu. Oh, kanak-kanak. Pelajar itu adalah marah murid kita. Karena Amazon mana tiada banyak orang kari monde. Wanen nalla, nanai walane, ente ada kalau beli marang kalau murid cip kalah na. Anggera, suri prakasam, kerjale, binti kalau mula cip pinem. Adalah. Marah murid kita nalla ni ni jelas selang. Jelas selang le marah murid kita nalla ente tu suri prakasam kaya Amazon mana suri prakasam tidak ada kalau suri prakasam le ingile. Pulu pulu walar illya. Walar cila. Aduh, mana ada kerja kerja ni maga. Marah betul nama. Murikan apa? Ah, marah. Ada murikan deh. Nalal study aja tu, mana murikan? Oh. Apabila ni, nama le. Masang kah ada ganaran ini, nama nanti tu paradam boleh la. Paradam boleh ni ikhlas. Jadi boleh nama saya bina tu buat jeli kita. Itu orang kita company ni. Jadi mana sampah orang kena. Ini ni dia ni sahara orang kena ceri kita. Sahara. Ini ni dia itu orang paling kena. Itu orang. Itu pulang ni kodi bandung teri kaya. Ada. Apabila ni, nama kita kat laga ceri kita orang. Nah, ibu bapa cerita ngalor, orang drop orang tu ni, nama kita ada expect dia tu orang bawa, ibu orang ngan tahu, ibu ada krisis orang ngalor, nama kita anak ni dia perasa dia. Keram petun hari itu lah, kan, ibu ada road illam. Baik, ramu saya anda, nama kita, nama kita off road orang deh lah, dah, nama kita ribu di mountain tu. Apa ni, nama kita jatuh orang tu, ini tu episode lagi, semua orang semua adam. Nama kita di ini tu, mohon kau lihat, orang drama kau lihat, orang ini nama kita tik forest lagi, orang ini sahaja orang kani kena ini forest ni kani kena orang tu. Inilah nama kita, drama kau lihat, orang ini nama kita episode ini jadi. Apa yang kita katakan, nama kita jatuh orang. Ada nak kaya? Tiada full lecet leh di kena. Inilah tu episode lagi. Semua orang susah ada tak? Ada. Bandi so pinu mood orang pun awalnya tak boleh gunting kena. Angkut. Tadi gunting kita mana off road bandi lah. Tadi nama angkut tu persen tu tak. Tadi nama kita right side leka ada kan? No. Apa dah nama kita tu? Jadi tu ada soya bina di kena tak? Nama kita ini episode pernah baru dengan nama kita Amazon lagi. Beri mana Amazon le? Entah mana nama kita mana sih? Nolun dah iran kaya ringan lom. Akar ini tu guna le. Nama kita orang dengan apa? Ini millions hectares ini kan akar. Ini akar ini nama kita kan dapat dia lagi. Ini dulu experience yang nak baru ni. Nya korai sama hidup kali. Korai kaya ringan le. Kita pergi ke mana kita? Yang orang orang ni pada kawan di tiri tu tak? Baru bayang kerana masa itu orang agak tiga orang ni dapat jalan ni tu mana? Kita off road aja, ini kita akan pergi ke mana? Sebab kita off road ada lah, tapi kita riskkan boleh ni. Kita kat luar, alu boleh jadi. Kita beri jatuh 2 kilometer lagi, agak tinggi kita sendiri.
12 കിലോമീറ്റർ ആയപ്പോൾ നമ്മൾ ഇൻട്രോ പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ഇത്രയ്ക്ക് ഉള്ളിൽ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പണിയാ. നമ്മ ടയറിന്റെ അവസ്ഥ ഉണ്ടോ? ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഒരു ചെറിയ കാടും കാണാണ്ട്. അപ്പൊ നമുക്കൊന്ന് സർവനാകത്തി കയറാന്ന്. പക്ഷെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞൊന്നും ഒരാളെ തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിത് ജസ്റ്റ് അതിന്റെ അകത്തേക്ക് എൻട്രി ചെയ്യട്ടാ. കാടിന്റെ അകത്തേക്ക് പറ്റണ പോലെ നമുക്ക് കയറി പോവാം. സാറ് പറഞ്ഞത് ഉള്ളില് ഇത്തിരി ഡേഞ്ചർ ഉള്ള ഒരു ഏരിയ തന്നെയാണ്, നമ്മളിപ്പം പറയണ പോലെ തന്നെയാണ് അത്. ആമസോൺ കാടിന്റെ അകത്തുള്ള ഡേഞ്ചറിനെ പറ്റി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണില്ല. ഒരു ചെറിയൊരു തിക്ക് വനാണ് അതിൻ്റെ ഉള്ള ഒരു വഴി കാണാണ്ട്. ആ ഒരു വഴി മാത്രം ഞങ്ങളുടെ ഒരു പ്രതീക്ഷ കേട്ടോ. അപ്പൊ ഞാൻ ഞങ്ങള് പതുക്കെ വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ അകത്തേക്ക് കയറാട്ടോ. നമ്മളെ വണ്ടി ഇട്ടിട്ടുള്ള ഒരു ഡ്രോൺ ഷോട്ട് നിങ്ങൾ ഇതിൻ്റെ ഇപ്പോൾ കൂടെ കാണിക്കാം. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മളെത്ര തിക്ക് വനത്തിൻ്റെ ഉള്ളിലാന്ന് കേട്ടോ. നല്ല നിശബ്ദതാട്ടോ. തപ്പഷോസ് വനം എന്ന് പറയുന്ന ഒരു വനത്തിന്റെ ഉള്ളില്, നമ്മൾ തപ്പഷോസ് നദിയെ പറ്റി ഒരുപാട് പറഞ്ഞല്ലോ. തപ്പഷോസ് വനം ഇത് പിന്നെ ഈ സ്ഥലം ഒരു 600,000 ഹെക്ടർ സ്ക്വയർ ഉണ്ട് ഈ മൊത്തം സ്ഥലമേ. 600,000 ഹെക്ടർ അതൊരു 20-22 വർഷം മുമ്പ് റിസർവ് ഫോറസ്റ്റ് ആക്കി മാറ്റി. എന്താന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കരമായിട്ട് 1000 കണക്കിന് വർഷങ്ങളുള്ള വലിയ മരങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഈ മരമാഫിയകൾ അതെല്ലാം കൂടെ വെട്ടി ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉള്ള സ്ഥലമായിരുന്നു. ഇവിടെ ഇതിന്റെ അകത്ത് ഏതാണ്ട് ഒരു 60 കമ്മ്യൂണിറ്റിയിലും അധികം ആൾക്കാരുണ്ട്. ചെറിയ ചെറിയ വില്ലേജുകൾ, ആദിവാസികളും അല്ലാത്തൊരു ആയിട്ടുള്ളവര്. അപ്പൊ അതുകൊണ്ട് ഈ റിസർവ് ആയിട്ട് അവർക്ക് അതിന്റെ നോക്കാൻ കൊടുത്തു ഇവിടെ താമസിക്കുന്നവർക്ക്. ഇപ്പം അവർക്ക് ഇവിടെ നിന്നുള്ള ചില മരങ്ങളൊക്കെ മുറിക്ക് വിറ്റ് പൈസ ഉണ്ടാക്കാം. ആ റബ്ബർ മരങ്ങള് അവർ വെട്ടി അതിന്റെ അകത്ത് പാലും കൊണ്ട് ഒരുപാട് തരമുള്ള ആർട്ട് തിങ് ഉണ്ടാക്കുന്നുണ്ട്. കാണാൻ പറ്റുമോ അതിപ്പോ? നമുക്ക് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം വഴി അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റത്തില്ല. ഇതിന്റെ ഇടയ്ക്കോടൊക്കെ ആളുകൾ താമസമുണ്ട്. ഘോര വനമാണേലും ഇതിന്റെ അകത്ത് കമ്മ്യൂണിറ്റി ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൻ ഫോറസ്റ്റ് ആയ കാരണം എപ്പോഴെപ്പോഴും മഴ പെയ്തിട്ട് ഇടക്കിടക്ക് ഇവിടെ. അത് കാരണം ചെളിക്കൊരു ക്ഷാമില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഒന്നും ഒരു ഐഡിയ ഇല്ല. അവിടെ പാമ്പുണ്ടെങ്കിലും ചേമ്പുണ്ടെങ്കിലും ഒന്നും ഒരു ഐഡിയ ഇല്ല. ചക്ക ഉണ്ടായിരുന്നു സാർ അവിടെ? ഒയ്യോ, ചക്ക, മാങ്ങ, റബ്ബർ, ആ മാവിന്റെ ഒക്കെ വണ്ണം കണ്ട ചക്കര. ഈ പ്ലാവിന്റെ ഹൈറ്റ് നോക്കി നിങ്ങള്, എന്തൊട്ടാ ഹൈറ്റ്! കുന്ന് ചക്ക ഉണ്ടായിരുന്നു. എന്തെങ്കിലും വീടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി കയറ്റിട്ട് വന്നു സാറേ. വഴി തെളിയിച്ചിട്ടുണ്ടെന്നിട്ടായാലും അല്ലേ. ചക്ക ഉണ്ടോ? ചക്ക പഴച്ചക്കാണ്. പച്ചക്ക ഒക്കെ വീണ് കിടക്കുന്നുണ്ട്. അളി പുലിയാട്ടാ. ഈ പഴം തിന്നാനായിട്ടില്ലേ? തപ്പരിബ എന്ന് പറയും എന്റെ പേര്. അതിന്റെ ഫ്രൂട്ട്സ് ഒരുപാട്, നമ്മളെ അമ്പഴം പോലെയുള്ള മരങ്ങളാണ് തപ്പരിബ. തപ്പരിബ അതിന്റെ ഫ്രൂട്ട്സ് നല്ല വലിയ മരം. എന്നാ വലിയ മരം നോക്കിയത്? ഇതിലൂടെ മുമ്പിൽ പോയെന്നാ എന്റെ കൃത്യമായിട്ട് അറിയാൻ. ഈ കാട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് പെടുമ്പോ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഫ്രൂട്ടുകൾ കഴിച്ച് നമുക്ക് വിശപ്പടക്കാട്ടാ. ഒപ്പം തന്നെ സ്വല്പം ഡേഞ്ചർ ഉണ്ടെന്ന് മാത്രം. അതെ, നമ്മുടെ ഇപ്പൊ സെൽഫിഷിക്ക് മാത്രം നമ്മുടെ ആയുധമായിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് ജഗ്വാറുള്ള സ്ഥലമാണ്. ജഗ്വാറാ? ഇതേണ്ടാ തിക്കാട്ടാ. ഒരു സാധനം ഉള്ളിലൂടെ കയറി പോകാൻ പറ്റില്ല. വലിയൊരു മരം പറ്റത്തില്ല. അവിടെ എത്താൻ പറ്റില്ല. പോകാൻ വഴിയുണ്ട്, പക്ഷെ പാമ്പുകളും എല്ലാം ഒരുപാട് ഭയങ്കര ഒരു ഒരു വഴിയില്ല. മനസ്സിലായി. ഈ കാട്ടിലിങ്ങനെ സൈലന്റ് ആയിട്ട് ഒറ്റയ്ക്കൊക്കെ വന്ന് പെട്ടാണ്ടല്ലോ. സാറും അല്ലെങ്കിൽ ഇവിടെ അറിയുന്ന ആൾക്കാരൊക്കെ ആയിട്ട് വന്നാലും കുഴപ്പമില്ല. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുമ്പോ നമ്മുടെ ബാക്കത്തെ ചെടിയിൽ അവിടെ ഒരു സാധനം ഇരിക്കണുണ്ടോ? ഈ ചെറിയൊരു ഇത് ഒരു പൂമ്പാറ്റ പോലത്തെ സാധനം ഇരിക്കണത്. വിഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും മതി നമ്മളെ കടിച്ച് റെഡിയാക്കാൻ. കേട്ടോ, നമ്മള് ജസ്റ്റ് ബാക്കിൽ നിൽക്കണ ഈ ചെടിയുമുള്ള സാധനം നമ്മൾ കാണണട്ടോ. അങ്ങനെ ലക്ഷക്കണക്കിന് മൃഗങ്ങളും ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളും അതിന് പുഴുക്കളും ഒക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഏതൊക്കെ അടിക്കണേന്ന് നോക്കിയാൽ മതിട്ടാ. ചെയ്തിട്ട് ഇടിക്കുന്നുണ്ട്. ആൾക്കാർ പോണ ഏതെങ്കിലും വൈകിട്ടുണ്ടെങ്കിൽ അത് വണ്ടി പിടിക്കായിരുന്നു കേട്ടോ. ഇതിപ്പോ ആൾക്കാർ കൊറേ നാളായിട്ട് പോകണില്ല. ഇപ്പോൾ ഈ വേനൽക്കാലത്തെ കൂടുതൽ വനത്തിൽ കൂടെ പോകാൻ സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. മഴയായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരുപാട് മരത്തിന്റെ കമ്പുകൾ വിടും. നമുക്ക് നോക്കിയോ, നമ്മുടെ തലമുകളിൽ മുഴുവൻ മരം ക്ലോസ്ഡ് ആയിട്ട് കിടക്കുക. ഒരുപാട് മരങ്ങളത്തിന്റെ കമ്പുകൾ ചെറിയ മഴ പെയ്യുമ്പോൾ കാറ്റ് വീശുമ്പോഴൊക്കെ വീണ്ടും. അതുപോലെ തന്നെ ഈ റോഡ് മുഴുവൻ ചെളിയും ആയി കിടക്കുവേ. പാമ്പുകള് ഈ നടവഴി കൂടെ കാണും. നമുക്ക് ഇങ്ങനെ ഇതിലൂടെ പോകുന്ന വളരെ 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 അപകടം. മൊത്തം ക്ലോസ്ഡ് ആൾക്കാര് ഇല്ലാത്തൊരു ഫോറസ്റ്റ്. നമ്മൾ അങ്ങനത്തെ ഇതിന് കൊറേ കൂടെ ഒക്കെ കഴിഞ്ഞ പിന്നെ ഒരു വെളിച്ചം പോലും കയറാത്ത ഫോറസ്റ്റ് ആവും. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് ഹെൽമെറ്റും ഈ പാമ്പ് കടിക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനും എല്ലാം ആയിട്ട് വേണം പോകാൻ.
കാരണം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിൽ നിന്ന് 3 മണിക്കൂർ എടുക്കും. അപ്പോഴേക്കും നമ്മള് മുകളിലേക്ക് എടുത്തിട്ടുണ്ടാവും. നമ്മള് അപ്പൊ അതൊക്കെ നേരെ തിരിച്ചുട്ടാ വേറെ ആൾക്കാർ പോണ വഴി പിടിക്കാന്നാണ് സാർ. എന്തുടോ ഈ കൈന്റെ വലിപ്പണ്ട് പൂമ്പാറ്റ ഭയങ്കര സൈലൻസ് കേട്ടോ. ആമസോൺ കാട് ആമസോൺ കാടെന്ന് പറഞ്ഞിട്ട് ആമസോൺ കാട്ടി കയറുമ്പോ പേടിയാവുന്ന അതിനൊരു ദിവസം നമുക്ക് ആൾക്കാര് കേറി പോണ വനത്തിന്റെ ഉള്ളിൽ കയറി പോവാന്നാ പറയണേട്ടാ. അതിന് നല്ല പരിപാടി. നമ്മള് അഡ്വഞ്ചർ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടേ നമ്മളിത്തിരി അഡ്വഞ്ചർ ലൈനിലേക്ക് മാറുന്നു. ഞങ്ങള് പതുക്കെ തിരിച്ചു നടക്കണ് നമ്മള് അടുത്ത കാട് പിടിക്കാന്ന് സാറ് പറയണ്ട. ഇവിടെ അങ്ങനെ കുറെ വഴികളൊക്കെ ഉണ്ട്. പക്ഷെ ചില വഴികളിലെ ആൾക്കാര് ഇപ്പൊ ഞങ്ങൾ വഴി കണ്ടിട്ട് ഉള്ളിൽ കയറി. പക്ഷെ ഇവിടെ കയറിപ്പോ വർഷങ്ങളായിട്ട് ആൾക്കാർ പോവാത്ത പോലെയൊക്കെ കാണാം. നമുക്ക് ചക്ക വഴുക്കലുണ്ട് നല്ല വഴി. ഓടാനൊന്നും പറ്റിയ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഓടി കഴിഞ്ഞാൽ അപ്പൊ നമ്മള് തലയും കുത്തി വീഴും കേട്ടോ. അപ്പൊ നമ്മള് അടുത്തൊരു സ്പോട്ട് പിടിക്കാടാ. ഇവിടെ നടക്കണ കാര്യമില്ല. ഇവിടെ ഒന്നാമത്തെ കാര്യം ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. അപ്പൊ ഈ മഴയായ അതാ 20 വർഷം കഴിഞ്ഞ സാറ് ഇപ്പോഴാ വരണ ഈ വഴി കേട്ടോ. എന്തായാലും നമുക്ക് അടുത്തൊരു സ്പോട്ട് പിടിക്കാം. ഇപ്പൊ നമ്മള് തിരിച്ച് നമ്മുടെ റൂട്ടിലേക്ക് എത്തിയിട്ടാ. ഇനി കടമ്പോ നമ്മളൊരു 20 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോണം നമുക്ക്. ചെറിയ വനങ്ങളും ഇവിടെ എല്ലാം നേരത്തെ ആളുകള് താമസിച്ചോണ്ടിരുന്നവയായിരുന്നെ. ഈ സൗത്തിൽ നിന്നുള്ള ഈ മാഫിയ വന്ന് ഇവിടെ സോയാബീൻ കൃഷിയുള്ള ചൈനയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡ്. ചൈനയ്ക്ക് ഇന്ത്യക്കും ഇവിടുന്ന് സോയാബീൻ അയക്കുന്ന സോയാബീൻ ഓയിലും എല്ലാവേ ഉണ്ടോ. ഇവിടെ കുറെ വീടൊക്കെ വേസ്റ്റ് ചെയ്തിട്ടേക്കുന്ന കാണാമല്ലോ. ഇതെല്ലാം ഇവിടെ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. ഈ ലാൻഡ് ലോർഡ്സും മാഫിയയും വന്ന് അവരെ എല്ലാം ഇവിടുന്ന് ഇറക്കി വിട്ടു. കാരണം അവര് വട്ടത്തില് സോയാബീൻ പ്ലാന്റ് ചെയ്തിട്ട് ഈ വിമാനത്തിൽ അതിന് വിഷയമെല്ലാം ഒഴുക്കി. അപ്പം വീട്ടിൽ ഇവിടെ താമസിക്കത്തില്ല, വരാൻ തുടങ്ങി. അതുകൊണ്ട് അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് കാട്ടിനുള്ളിലേക്ക് പോയി. അതുപോലെ തന്നെ വേറെ പ്രശ്നം ഇവിടുത്തെ എന്ന് വെച്ചാല് ഇവിടെ ഉള്ളവർക്ക് സ്ഥലമില്ല. ഈ കാട്ടിൽ താമസിക്കുന്നവർക്ക് സ്ഥലമില്ല. ബാക്കിയുള്ളവരെല്ലാം സ്ഥലങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ട് അവരെല്ലാം വളരെ ഉള്ളിലേക്ക് മാറി. അതുകൊണ്ട് ഇപ്പൊ ഗവൺമെന്റ് റിസർവ് ആയിട്ട് പല സ്ഥലങ്ങൾ ഫോറസ്റ്റ് ആക്കി കൊടുത്തേക്കുക. അങ്ങനെ നമ്മള് ഒരു 2.5 മണിക്കൂർ ബാക്കിലേക്കും അത് കഴിഞ്ഞ 1 മണിക്കൂർ വേറെ യാത്ര ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് വന്നിരിക്കണത്. കാടിനുള്ളത്തെ എക്സ്പീരിയൻസ് കാണിക്കാനായിട്ട് നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്നത് ഇന്നലെ ഇന്നൊക്കെ ഫുള്ള് യാത്രയിലാണ്. പക്ഷെ അതിന്റെ പീക്കിൽ കാണിക്കാൻ പറ്റുന്ന ഒരു സന്തോഷം ഉണ്ടാ. അപ്പൊ നമ്മള് ഇപ്പൊ വന്നിരിക്കുന്നത് സാറിന്റെ ചേച്ചിയാണ്, സാറിന്റെ വൈഫിന്റെ ഒരു കസിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്. കസിന്റെ വീട് നമ്മൾ കാണണ്ടേ, ഒരു പ്രത്യേക മോഡൽ ഒരു ഗ്രാമീണ ബ്രസീലിയൻ വീട് നമ്മൾ കാണുന്നത് ആമസോണിലത്. ഇതേ വെറുപര പോലെ ബ്രസീലിന്റെ ഫ്ലാഗ് ഒക്കെ പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടോ. ഇതേ വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ വീട്ടിലെ ചേട്ടൻ നമ്മളെ കാട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഒരു ചെറിയ വഞ്ചിയാത്ര നദീരുള്ളി കൂടെ ഉള്ള വഞ്ചിയാത്രയുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു. ഒരുപാട് യാത്ര ചെയ്തെങ്കിലും ഫുൾ പവർ ആണ്. അപ്പൊ അതെ സാറ് ഇവിടെ ഫുള്ള് സംസാരത്തിലാണ് സാറാ. നമസ്കാരം. ഇത് എന്റെ ഒരു വലിയൊരു കൂട്ടുകാരൻ ഷൂണിയ ബംജിയ നമ്മളെ അന്ന് പിടിച്ച കടലിൽ നിന്ന് പിടിച്ച പോലത്തെ മീനാണ്. കടലിൽ നിന്നല്ല, മതി നിന്ന് പിടിച്ച പോലത്തെ മീനാണ്. ഇവര് തമ്പക്കിയും കുരുമത്തിയും. അപ്പൊ ഇവര് ചേച്ചിയുടെ കസിൻസ് ആണ്. എപ്പോഴും ഞങ്ങൾ ഇവിടെ വരും, അവിടെയും വീട്ടിലും വരും. ഒരു വില്ലേജ് ആണ്. ഇവര് മാത്രം ഇവിടെ താമസിക്കുന്നത് മുഴുവൻ കാടിന്റെ ഭാഗമാണ്. കാടാണ്. അത് മുഴുവൻ പ്രിസർവ് ചെയ്യുന്നത്. ഇവര് ഇത് ഒരുപാട് പേര് ലാൻഡ് മാഫിയ പറയുന്നു മേടിക്കാൻ വന്നിട്ട് ഇത് കൊടുത്തില്ല. ഒരു ട്രഡീഷണൽ ഫാമിലിയാണ്. അതെ. ഇത്രയ്ക്ക് അടുത്ത് നമ്മുടെ ആമസോൺ കാടിന്റെ അകത്തുള്ള വീട്ടിൽ നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. എപ്പിസോഡ് ആദ്യം കുറച്ച് വിഷമം വന്നു. നമ്മളെ കാടിന്റെ അകത്ത് കയറി കേറിപ്പോയിരുന്നു വിഷമം തോന്നി. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്നത് സിംഹത്തിന്റെ മടലാന്ന് പറഞ്ഞ പോലെ ഇടാ. നോക്കിയാ ഫുള്ള് വഴി നമുക്ക് അങ്ങോട്ട് കയറി പോവാം. നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് വേണം കയറി പോണെങ്കിൽ. പിന്നെ ഒപ്പം ഈ ചേട്ടന് ഇവിടെ ഒരു വഞ്ചി ഉണ്ട്. അപ്പൊ അതില് നേരത്തെ പറഞ്ഞ പോലെ അതിലൊരു ചെറിയൊരു സഞ്ചാരം നമുക്ക് പിടുത്താൻ വഞ്ചിയിലും പിടിക്കാടാ. എന്തുണ്ടോ കാണല്ലേ ആമസോൺ എന്ന് പറഞ്ഞ എങ്ങനെയാട്ടാ, എപ്പോഴൊരു മിസ്റ്ററിയും അല്ലെങ്കിൽ ഒരു നിഗൂഢത ഉണ്ട്. ഒന്നല്ലെങ്കിൽ നടക്കും അല്ലെങ്കിൽ നടക്കില്ല. നമ്മൾ നടക്കുന്ന വെച്ചിട്ട് നമ്മള് കാടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നടക്കില്ല എന്ന് വെച്ചിട്ട് നമ്മള് ഇതേപോലെ വന്നപ്പോ ഇവിടെ വേറൊരു വേൾഡ് ഇട്ടാ. മിഴുങ്ങി എന്നെ കൊണ്ട് മിഴുങ്ങി. വലിയ പാമ്പ്. ഇവിടെ ഒരുപാട് പാമ്പുണ്ട്. അതുകൊണ്ട് പുള്ളി ഇവിടെ തെളിച്ചിട്ട് കാണാൻ പറ്റണോ പാമ്പൻ എവിടെയെങ്കിലും. പാമ്പന്റെ ശല്യം. അപ്പൊ നമുക്ക് ഷൂട്ടായിട്ട് ചെരുപ്പിരിക്കുന്നു മാറി. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ഇവിടെ അടക്കമരം പോലത്തെ ഒരു മരം ഉണ്ട്, അതിന്റെ മുകളിൽ നമ്മളിങ്ങനെ ഒരു ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോ നമ്മുടെ അടക്ക പോലെയാണ്. പക്ഷെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടാ. അതെ, നല്ല ചീസും സംഭവങ്ങളൊക്കെ കഴിക്കണ പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ഫ്രൂട്ടാണത്. അടിപൊളി.
ഈശോ നമ്മുടെ കാട്ടിലേക്ക് ഉണ്ടാവുക ഒരു പാമ്പല്ലേ ഇവിടെ ഒരുപാട് പാമ്പുകൾ അന്നക്കോണ്ട ഉണ്ടായിരുന്നു ഈ ക്രിസ്മസ് ദിവസം പട്ടിനെ പാമ്പ് മിഴുങ്ങി ചെന്നല്ലേ ഇതൊക്കെ വെള്ളത്തിന്റെ അടിക്ക് പോലെ വെള്ളം കറി വഴി കൂടെ വെള്ളത്തിൽ കൊടുക്കാം തോടുകളണ്ട ഈ തോടുകളിലാണ് ഈ പറഞ്ഞ പോലെ തന്നെ കൊണ്ടുകള് ഉണ്ടെന്ന് പറഞ്ഞാ ഇലക്ട്രിക് മീൻ ഉണ്ടാവും അല്ലേ വേണ്ട ഈ തോട് വെള്ളം നിറച്ച് നിറഞ്ഞ് ഇതര പോകും ഇതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ ബോട്ടുകൾ മഴക്കാലത്ത് പോകും ആ ഒരു വെർഷൻ വീഡിയോസ് വരും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ സീസണിൽ ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ അപ്പൊ അതൊക്കെ നടന്നുകൊണ്ട് നമ്മൾ അഞ്ച് കഴിച്ചിട്ടാണ് ശരിക്കുള്ള ട്രക്കിങ്ങിന് വരുന്നത് എന്ന് നോക്കിയാ ഇങ്ങനത്തെ ഇതിന്റെ ഉള്ളിലാണ് ശരിക്കും അന്നകോണ്ടകൾ കാണട്ടെ നമ്മള് ഇതില് കടന്ന് കുറെ മുഴുവൻ വനോ ഇവിടെ ഇതൊക്കെ തെളിച്ചിട്ട് തെളിച്ചെടുക്കും പാമ്പില്ലാത്തതുകൊണ്ട് നടക്കാനായിട്ട് വഴി ഉണ്ടാക്കിയ വനത്തിലൂടെ ഓ ആമസോൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ഫ്രെയിമാണ് നമ്മൾ കാണുന്നത് ഞാൻ വന്ന് ലാസ്റ്റ് ദിവസം ആ ഫ്രൂട്ട് വെച്ചിട്ട് വായൽ മൊത്തം നാട് കറിയടാം ലാസ്റ്റ് ദിവസം നമുക്ക് ഇങ്ങനത്തെ സ്പോട്ടിലേക്ക് എത്താൻ പറ്റിയ സാറേ അതൊരു പ്രത്യേക ഒരു താങ്ക് യു എത്തിയതിട്ടാ ഒരു പ്രത്യേക സ്പോട്ടിട്ടാ നോക്കിയ നിങ്ങള് ആമസോൺ നദി എന്ന് പറയുന്നത് ഇതുപോലുള്ള ആയിരക്കണക്കിന് ചെറിയ അരുവികൾ കൂടി തൊടുകൾ കൂടി വലുതായി വരുന്നതാണ് ഇതുപോലെ ഇതാണ് ഇതിലേക്ക് ഭയങ്കര അടിയൊഴുക്കുണ്ട് ഇവിടെ ഒരു രണ്ടാൾ വെള്ളമുണ്ട് രണ്ടാൾക്ക് വെള്ളമുണ്ടല്ലേ രണ്ടാൾ വെള്ളം നമ്മൾ മുങ്ങിയാത്രം ഭയങ്കര ചുഴിയുണ്ട് അങ്ങനെ ആ കാട്ടിലിങ്ങനെ നമ്മള് സൈലന്റ് ആയിട്ട് ആമസോൺ ആസ്വദിച്ചോണ്ടിരിക്കാട്ടാ ഒരു രക്ഷിരക്ഷിരി നമ്മുടെ ഇരിക്കാനൊക്കെ ഏറ്റവും ചെറിയ സ്പേസ് ഉണ്ട് നിങ്ങൾക്ക് ഒരു പുത്തേം കാഴ്ചയാണ് തന്ന് ഒരു ഒരു ചെറിയൊരു വെള്ളത്തിൽ ഇത് ആറ് മാസം വെള്ളത്തിന്റെ അടിയിലാണ് ഫോറസ്റ്റ് നമുക്ക് കാണാമല്ലോ ആ മരത്തിന്റെ കാല് പിടിച്ചിരുന്ന അത്രയും പൊക്കത്തിലൊരു വെള്ളം വരും ആറ് എട്ട് മീറ്റർ വരെ ഇവിടെ വെള്ളം പോകും അതിനുള്ളിൽ കൂടെ ബോട്ടിൽ പോവാന്ന് പറഞ്ഞാൽ വേറെ റേഞ്ചാ മരത്തിന്റെ മുകളിൽ കൂടെ നമുക്ക് ബോട്ടിൽ പോകാം നമുക്ക് ഇന്ന് ബോട്ട് ഇപ്പൊ നമ്മള് പോവാൻ ഉദ്ദേശിക്കുന്ന ബോട്ട് വെള്ളത്തിന്റെ അടിയിലാ അതിരത്തിന്റെ മുകളിലേക്ക് പൊക്കിട്ട് വേണം നമുക്ക് ഇന്നത്തെ റൈഡ് തുടങ്ങാണ്ടാ വേനൽക്കാലാകുമ്പോ വെള്ളത്തിലെ മുക്കിയിടും ബോട്ട് നാശമായി പോയി അപ്പം വെള്ളം പൊങ്ങുന്ന സമയമാണ് അടുത്ത പ്രാവശ്യം വരുമ്പം ബോട്ടെ നമുക്ക് ഇന്ന് നമ്മൾ ആ ബോട്ട് വെള്ളത്തിൽ നിന്ന് പൊക്കി എടുത്തിട്ട് ആമസോൺ കൈവരികളിലൂടെ നമ്മളൊന്ന് റൈഡ് നടത്തും അത് നമ്മുടെ രപ്പിക്ക് യാത്രയായിരിക്കും കേട്ടോ ആമസോണിൽ ആരും ആഗ്രഹിച്ചു പോണ യാത്ര യാത്രയാണ് ഇങ്ങനത്തെ ഉൾവനങ്ങളിലൂടെ ചെറിയ ആമസോൺ തോടുകളിലൂടെ ഉള്ളൊരു യാത്ര പാമ്പുകളുടെ ശല്യം നന്നായിട്ടുള്ള കാരണം ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്നുണ്ടോ മരങ്ങളൊക്കെ ഇത് വെള്ളത്തിൽ ഒളിച്ചു വന്നിട്ടുള്ള മരങ്ങളാവല്ലോ അതൊക്കെ ഞാൻ ഷൂ കൊടുത്തിടണം സാറേ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഷൂ കൊടുത്തിട്ടിടാം കൊതുക് കടിക്കാതിരിക്കാനായിട്ട് നമ്മളിന്ന് മറ്റേ ഗ്ലൗ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് വന്നിരിക്കണേ ആ ഫ്രൂട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പല്ലിന്റെ ഇടയില് കേറിയിരിക്കുന്നെങ്കിലും സിമ്പിളാൻഡ് ഹംബിള് ഒരു ബട്ടർഫ്ലൈ ടാ എന്താ സാറേ ഇതിന്റെ തപ്പുരു എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് തപ്പുരു തപ്പുരു എന്ന് പറഞ്ഞ ഒരു പുഴു ഇതിന്റെ അടിയിൽ ഇതെല്ലാം ഉണ്ടാകുന്നതാണ് ആളുകൾ ഒരുപാട് പ്രശ്നം കഴിച്ചു തപ്പുരു എന്ന് പറഞ്ഞാൽ പുഴുല വെള്ള നിറത്തിലുള്ള പുഴുല ഒരു തേങ്ങ ടേസ്റ്റ് ആന്ന് പറഞ്ഞു അതല്ലേ ഇപ്പൊ സീസൺ അല്ല അല്ലേ അതെ നമ്മുടെ പല്ല് മുട്ടി പിടിക്കുന്നത് അങ്ങനത്തെ പുഴുക്കളാണോ ഒരു സംശയം നല്ല നാരുണ്ട് ആ ഫ്രൂട്ടിന് എന്നാലോചിക്ക നമ്മള് ആമസോൺ കാട്ടില് തനത് ഫ്രൂട്ടൊക്കെ കഴിച്ച് അന്ത വിട്ട് നടന്നോണ്ടിരിക്കട്ടാ നമ്മളെല്ലാരും ടീം ട്രാവലിസ്റ്റാ അങ്ങനെ ഞങ്ങളെ തോട്ടിക്കൂടെ യാത്ര പറഞ്ഞിട്ട് മുമ്പ് ഞങ്ങളെന്തായാലും അഞ്ച് കഴിക്കാൻ വന്നിരിക്കുന്നത് സാറിന് സ്പെഷ്യൽ സംഭവമാണ് കൊണ്ടുവന്നിരിക്കുന്നത് മീൻകറി അല്ലേ ഇത് മീൻകറിയ ഇത് ചെമ്മീനിൽ ഉണ്ടാക്കിയതുകൊണ്ട് അതിന്റെ അകത്ത് മുഴുവൻ ചെമ്മീനാ മുക്കേക്ക ദി സുറുബി എന്ന് പറഞ്ഞൊരു മുക്കേക്ക ദി സുറുബി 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 എന്ന് പറഞ്ഞ ഞങ്ങളുടെ ആ പൊട്ടുള്ള മീനാണ് വലിയ മീനിന്റെ അതിന്റെ കഷ്ണങ്ങൾ ഉണ്ടോ വലിയ കഷ്ണങ്ങൾ അത് അത് തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് പിന്നെ അതിന്റെ അകത്ത് മുഴുവൻ ചെമ്മീനാ ചെമ്മീനി കുക്ക് ചെയ്യുക എന്നിട്ട് കപ്പപ്പൊടി കിട്ടും അത് പിന്നെ കപ്പപ്പൊടിയും കൂട്ടി ചോറ് കഴിച്ചു കുടിക്കുന്നു അത് പിന്നെ ഇത് ഇവിടുത്തെ ഒരു വലിയ മഴയുണ്ട് ഈ അതിന്റെ ഫ്രൂട്ട്സ് ആണ് നമ്മുടെ അമ്പഴങ്ങ പോലെ അമ്പഴങ്ങ പഴുത്ത അമ്പഴങ്ങയുടെ അതേ ടേസ്റ്റാണ് നല്ല ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് നോക്കിട്ടത് അപ്പൊ നമുക്കിത് റൈസൊക്കെ എടുത്ത് നമ്മള് റൈസൊക്കെ ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് നമ്മളിത് നമ്മുടെ മീൻകറി ഒഴിക്കാട്ടാ ടേസ്റ്റ് ഉള്ള മീനാ
മുളക് ഇവിടെയുണ്ട്. നമ്മുടെ മീനിലേക്ക് ചാറ് നമ്മുടെ നാട്ടിലത്തെ മാങ്ങ ചാറ് പോലെ തന്നെ അതിലത്തെ കുറച്ച് ചെമ്മീൻ ഉണ്ട് മാത്രം കേട്ടോ. മാങ്ങയൊന്നുമില്ല. ഇതെങ്ങനെ മഞ്ഞ കളറിന് ഒരു മഞ്ഞപ്പൊടി അല്ലേ ഉണ്ടോ സാറേ? അല്ല, വേറൊരു ഒരു ചെടിയുണ്ട് ഇവിടെ. അതെ, മഞ്ഞപ്പൊടി മഞ്ഞളിന് പകരം ഒരു ഓയില ഒരു മരത്തിൻ്റെ. അപ്പൊ നമ്മളിട്ടു കുറച്ച് കപ്പപ്പൊടി. ഇതില്ലാണ്ട് ബ്രസീലില്ല കേട്ടോ, അത് വേറെ കാര്യം. കുറച്ച് കപ്പപ്പൊടി സൈഡിലിട്ടു നമ്മള് നമ്മുടെ കപ്പയുടെ ചാറ് എരിവിന് നമ്മൾ പറഞ്ഞ ചൊടിക്ക് ഒഴിക്കാറെന്ന് പറഞ്ഞില്ല, അതിവിടെ എല്ലാ റെസ്റ്റോറൻറ്റും കിട്ടും. ആ ചൊടിക്ക് ഒഴിക്കുന്ന സാധനം നമ്മൾ അങ്ങനെ വെച്ചു കൊടുത്തു. എന്നിട്ട് ഒരു പിടുത്തം അങ്ങനെ നമ്മള് നമ്മുടെ ആഗ്രഹം സഫലീകരിക്കാൻ പോണ്. ആമസോൺ കാട്ടില് ആമസോൺ നദിക്കരയില് വെച്ചിട്ട് നമ്മളിത് ആമസോൺ കാടിന്റെ ഉള്ളിൽ കൂടെ തോട്ടി കൂടെ പോവാൻ പോണ്. അപ്പൊ നമ്മുടെ ചേട്ടന്റെ വഞ്ചി മുങ്ങി കിടക്കണ്. അപ്പൊ ആ മുങ്ങി കിടക്കണ വഞ്ചിനെ സാറ് പറഞ്ഞൊരു പൊക്കിയുണ്ട്. സാറ് അതിനിടയ്ക്കത് ചാടാൻ നിൽക്കണ്ട അതിനിടയ്ക്ക് അല്ല കിട്ടാ ചിന്തിക്കാൻ പറ്റോ. ഞാന് എന്റെ കയ്യില് ഫുള്ള് ക്യാമറ കാരണം ഇപ്പൊ തൽക്കാലം വെള്ളത്തില് ചേട്ടനില്ല. അതെ, വെള്ളത്തിൽ ചേട്ടനില്ല. ഇത് കഴിഞ്ഞിട്ട് ഈ വഞ്ചിയിലുള്ള ഷൂട്ടിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഒരു കുളിയുണ്ട്, ചിന്തിക്കാൻ പറ്റാത്തൊരു കുളി. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, വരുന്നുണ്ട് കേട്ടോ. സാറിൻ്റെ ആ സാധനം വഞ്ചിയിലുള്ളത്തെ വെള്ളം കളയാനായിട്ട് ഇത് അവിടെ വരെ എത്തിയിട്ട് കേട്ടോ. സാറാ എന്നെ കൊണ്ടിന്റെ അവിടാ മാറി പിടിക്കട്ടാ ഉറക്കത്തിലാ. എന്തായാലും വഞ്ചി കൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ ട്രാവൽസ് ഫാമിലിയുടെ ഒരു മാസ്മരിക ദൃശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത് ഇവിടെ എത്തി കഴിഞ്ഞാൽ ഇവിടെ നമ്മള് ഗെയിം സ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ കേട്ടോ. ഇത് അവരുടെ തന്നെ ആ വീട്ടുകാരൻ്റെ റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്. നമ്മള് ഭക്ഷണം കഴിച്ചില്ല. ആ ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റ് സൈഡിലുള്ള അപ്പൊ ഇവിടെ ടൂറിസ്റ്റേഴ്സ് ഒക്കെ വന്ന് ഇവിടെ കുളിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഒരു കയറ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ഇപ്പൊ കുളിക്കാനും പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഒഴുക്ക് അവിടെ നിന്ന് ഒഴുകി വരുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ ചുട്ടില്ലേ അതിന്റെ ആ ഭാഗത്തേക്ക് ഈ ചെറിയൊരു തോട് അങ്ങോട്ട് പോട്ടാ. ഇതിന് മഴക്കാലം കഴിഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 മീറ്റർ മുകളിലേക്ക് വെള്ളം പൊന്തും. ആ സമയത്തുള്ള ഷൂട്ടിംഗ് ഉണ്ട്. എന്തായാലും ഇപ്പൊ ഈ ഒരു സീസണില് സീസൺ ആമസോൺ സീസൺ ഫസ്റ്റില് നമ്മൾ എന്തായാലും ചെയ്യണില്ല. ആമസോൺ സീസൺ സെക്കൻഡില് നമ്മൾ വെള്ളത്തിലുള്ള ഗെയിം അപ്പോഴേക്ക് നമുക്കൊരു 20 കിലോ കുറയ്ക്കണം. കുറെ നാളെ 20 കിലോ കുറയ്ക്കണം എന്ന് പറഞ്ഞു നിൽക്കണു. എന്തായാലും നമ്മളിത് ആ ഒരു മാസ്മരിക ഭാഗത്തേക്ക് നമ്മൾ പോകണട്ടാ. നേരെ തൊട്ടിക്കൂടെയുള്ള യാത്ര. സാറേ നമ്മളൊക്കെ കയറിന്ന് കഴിഞ്ഞാൽ അത് മുങ്ങില്ലല്ലോ. സാറ് അത് കാട്ടു മനുഷ്യൻ തന്നെയാട്ടാ. ഗെയിം കളിക്കണ്ട, ചിന്തിക്കാൻ പറ്റൂ. അതിലുള്ളത് വെള്ളം ഇതൊക്കെ ഒരു കളയണു. നമ്മളത് ഫുൾ കിറ്റ് നമ്മുടെ മേത്തുണ്ട്. അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂട്ടാ. ആ പേരും പറഞ്ഞിട്ടൊന്നും ചെയ്യാതിരിക്കട്ടാ. എനിക്ക് പേടി അതിനുള്ളിൽ കയറാനായിട്ട്, അത് വേറെ കാര്യം. പക്ഷെ നമ്മളിവിടെ കുളിക്കും. നല്ല രസമുണ്ട്. ആള് ചാടനുണ്ട്. അപ്പൊ ഒരു സാധനം കയറിയിട്ടുണ്ട് മേത്ത്. സാറ് അവിടെ വൃത്തിയാക്കി കൊണ്ടിരിക്കണു. ഇതിനെ നദിക്കരയിലൊക്കെ നിൽക്കണ ഒരു ജാതി വൈബ് എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വൈബ്. ഏ ആ വാ വാ വഞ്ചി നമ്മുടെ അടുത്ത് തീരുന്നതാ ചേട്ടാ. എനിക്ക് കയറാൻ വേണ്ടിയിട്ട് ഫുൾ പവർ. ഇത് ഗസ്റ്റുകൾക്ക് വരാനായിട്ടുള്ള സാധനമാണ്. ഇവിടെ അങ്ങനെയുള്ള യാത്ര ഇതുവരെ ആരും കൊണ്ടുപോകാറില്ല. ഇവര് മീൻ പിടിക്കാൻ മാത്രം പോണ സംഭവം. ആ ഒരു കൊല്ലായിട്ട് വെള്ളം മുങ്ങിയിരിക്കായിരുന്നു. അതെ, ട്രാവലിസ്റ്റ് ഫാമിലിക്ക് വേണ്ടി മാത്രം കടിക്കാം. ഞാൻ വേണമെങ്കിൽ വിളിക്കാം. അമ്മേ ക്യാമറകളുണ്ട് ഷിബി ചേട്ടനോട് ധൈര്യം. ഞാൻ എവിടെയാ? ഞാൻ മുമ്പിൽ ഇരിക്കട്ടെ. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കണ്ടേ? അങ്ങോട്ടാ പോണേ? അപ്പൊ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ഇരുന്ന് കഴിഞ്ഞാ ഇരിക്കാൻ പാടില്ലേ? ഓക്കെ, നമ്മള് ഒരു ക്യാമറമാന് വേണ്ട ഏറ്റവും നല്ല സ്ഥലത്ത് നമ്മളിപ്പോ കേറിയിരിക്കണേ. കാടും പടലും നമ്മളെ കഴിഞ്ഞിട്ട് വേണം സാറിലേക്ക് എത്തണം കേട്ടാ. ബൈ ബൈ, ടേക്ക് കെയർ. അപ്പൊ നമ്മള് നമ്മുടെ യാത്ര തുടങ്ങും. നല്ല ട്രാൻസ്പെറന്റ് വെള്ളട്ടോ, ചിന്തിക്കാൻ പറ്റും. മൊബൈലൊക്കെ ഉണ്ട്. ഒരു വീഴ്ച വീണ് കഴിഞ്ഞാൽ മൊബൈൽ വാട്ടർ പ്രൂഫാ, ക്യാമറ വാട്ടർ പ്രൂഫ് അല്ല. ഷിബി ചേട്ടാ ക്യാമറ നമുക്ക് തന്നിരിക്കട്ടാ. ഒരു ക്യാമറ വേണം, അടുത്ത ബഡ്ജറ്റിൽ വേണം നമുക്കൊരു ക്യാമറ വേണം കേട്ടാ. പക്ഷെ നമ്മൾ വിഷ്വലിന് ഒരു കുറവ് വരുത്തില്ല. ആരെയും കടം വൈകിട്ടാലും നമ്മൾ വിഷ്വല് കൊണ്ടുവരും. ഷിബി ചേട്ടാ ആര് നല്ല മനസ്സ് നമുക്ക് കാണിച്ചു തന്നൂട്ടാ. ഇങ്ങനെ ആദ്യമായിട്ട് പോണതാണ്. ഇപ്പൊ ഈ സമയത്ത് ഇനി വെള്ളം പൊങ്ങി കഴിയുമ്പോഴേ വെള്ളം പൊങ്ങിയാലേ ഈ വഴിക്ക് പോവാറല്ലോ നമ്മുടെ ട്രാവലിസ്റ്റ് ഫാമിലിക്ക് വേണ്ടി. ഓ ഇതേ തുടങ്ങിയിട്ട് നമ്മൾ ആമസോൺ നദിക്കരയിലുള്ള ആ ഒരു യാത്ര നമ്മൾ തുടങ്ങിട്ടാ. മരങ്ങളിലൊക്കെ വലുപ്പം കണ്ടാ. മരങ്ങളൊക്കെ നമ്മളിങ്ങനെ തള്ളി വിടും. പക്ഷെ ഈ മരങ്ങളിലൊക്കെ വല്ല തേളും സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന പറയണട്ടാ. ഇല്ലേ, പിടിക്കില്ല പിടിക്കില്ല, കൊതുല്ലേ. ഈ അടിയിൽ മരങ്ങൾ കണ്ടാ.
ആണാടാ മീനൊക്കെ പോണാണ്ടാ അതന്നെ കൊണ്ട മൊത്തം വഞ്ചിടുത്തോണ്ടോ അവിടുത്തെ മരങ്ങളിലെ വേരിന്റെ വലിപ്പം കണ്ട വേര് വളരെ ചെറിയ വേരാട്ടോ ഒരു മീറ്ററൊക്കെയാണ് ഇത്രയ്ക്കും വലിയ മരങ്ങളുടെ വേരിന്റെ സൈസ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മരങ്ങൾക്ക് അധികം ആയുസിൽ ഇങ്ങനെ വീഴുട്ടൊരു നല്ലൊരു കാറ്റും മഴ ഒയ്യു നോക്കിയ അത് എറുമ്പും കൂടെ അല്ല സാറാ ഓ എന്തുട്ടാ സെറ്റപ്പെട്ടാ അതെ അതെ മീനൊക്കെ ചാടി ചാടി പോണ്ട് ഈ ഗ്യാപ്പിലൂടെ നമുക്ക് പോകണം കേട്ടാ ആഹാ ഇതിന് സ്വല്പം ഡേഞ്ചർ എന്ന് പറയണം കേട്ടാ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കണ് ഒരു എക്സ്പീരിയൻസ് കേട്ടോ അവിടെ നിങ്ങളുടെ ഒഴുക്ക് അല്ലേ അവിടെ ഇങ്ങനെ ഒഴുകി ഒഴുകി നിക്കാട്ടാ നല്ല അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരാട്ടാ നമ്മൾ ഇങ്ങോട്ട് ഈശോ ഇതാ പോണു ഈശോ അല്ലെങ്കിലും അല്ലെങ്കിലും ഈശ്വരല്ല പാമ്പ് ചെമ്പിക്കണ്ട അവിടത്തല്ലേ സാറേ നമ്മളെ ഇവിടെ നിന്ന് കെട്ടിട്ട് ആ മരം ഇവിടെ ബ്ലോക്ക് ഉണ്ടാകും നമ്മൾ പോണ വഴിക്ക് ബ്ലോക്ക് ആയിക്കണുണ്ടോ മരത്തിന്റെ മുകളിൽ കൂടെ ഒന്ന് വലിക്കാന്ന് സാറ് പറഞ്ഞു നോക്കിയോക്കാന്ന് പറഞ്ഞ എന്തായാലും നമുക്ക് നമുക്ക് വേണ്ടി ഫുൾ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയാണ് ഞങ്ങൾ ഈ വനത്തിൽ കൂടെ യാത്ര ചെയ്യുന്നത് എപ്പോഴും ബോട്ട് എടുത്തു കയറ്റുവാനും ഒക്കെ വേണം ഓ ഓ ഒരു മാൻ പവർ വേണമെന്നല്ലേ ഓ സാറ് ചിന്തിക്കാൻ പറ്റില്ല വലിക്കുന്നു ആളും കൂടി ഇറങ്ങിട്ടാ സാന്റെ പേരല്ല നമ്മളെല്ലാവരും കൊണ്ടുപോകാൻ വേണ്ടി മാത്രം നല്ല തണുപ്പടിച്ചു തുടങ്ങി ഇതിൽ വെള്ളം കയറി ക്യാമറ ബാഗ് അതൊക്കെ നനയുണ്ട് അതൊക്കെ കൂടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ആ ചേട്ടൻ്റെ ഞാൻ ഇറങ്ങിക്കണോ ഞാനപ്പോ സെന്ററിലേക്ക് വന്നിരുന്നുട്ടാ കേട്ടാ നോക്കുന്നുണ്ട് ഈശോ താങ്ക് കേട്ടോ അവർ നോളം പറയണട്ടാ ഒരു തോടുട്ടാ ആമസോണിന്റെ ഉൾഭാഗട്ടാ ചേട്ടാ ഫുള്ള് ഹാർഡ് വർക്ക് ചെയ്യണ്ടാ ആ മരം ക്രോസ് ചെയ്യണം ഞാൻ കേട്ടിട്ട അങ്ങനെ സാറും ചേട്ടനും കൂട്ടി നമ്മളെ രക്ഷപ്പെടുത്തിട്ടാ സാറ് ഓക്കെ അല്ലേ ഇങ്ങനെയാണ് നിങ്ങള് ആമസോൺ വനത്തിൽ കൂടെ പോകുന്നത് ഭയങ്കര അപകടമാണ് ഇത് നല്ല ഒഴുക്ക് ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ബോട്ടൊക്കെ നമ്മള് വെള്ളം എടുത്ത് തോളത്ത് വെച്ച് കയറ്റി മുകളിൽ ഇടണം ചേട്ടൻ ഭയങ്കര സംഭവം ചെയ്തോട്ടാ നോക്കിയേ അവിടേക്ക് മരം അങ്ങോട്ട് വീണെടുക്കണോ നമ്മളിത് വള്ളിച്ചെടികളുടെ ഉള്ളിൽ കൂടിയുള്ള ആമസോൺ കാടിൻ്റെ ഉള്ളിലുള്ള യാത്രാടാ ഇതിന് മേലേ നിങ്ങൾക്കൊരു വിഷ്വൽ എനിക്ക് തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ലട്ടാ ഇനി ആമസോൺ കാടിനെ ബേസ് ചെയ്തിട്ട് വെള്ളം കയറിക്കുമ്പോൾ ഈ ലൈറ്റിംഗ് കിട്ടില്ല ഈ പച്ചപ്പ് കിട്ടില്ല വെള്ളം കയറിക്കുമ്പോൾ ഫുള്ള് വെള്ളം വെള്ളമായിരിക്കും പക്ഷേ ഈ ഒരു ലൈറ്റിങ്ങിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ അത് ഈ ഒരു സമയത്ത് മാത്രമേ പറ്റുള്ളൂ അതൊരു അത്ഭുത കാഴ്ചയാണ് അതേ വള്ളിച്ചെടികളും കഴിഞ്ഞ വല്ല വെള്ളം കയറിയിട്ട് അടിപൊളിയായിരിക്കുന്ന സ്ഥലം കണ്ടാ നമ്മൾ നേരത്തെ നടന്നു പോയത് ആ വഴിക്കാട്ടോ നമ്മൾ നേരത്തെ നടന്നു പോയത് ഇവിടുത്തെ ഇങ്ങനെ വന്ന് കയറി നിൽക്കാനായിട്ട് ഇവിടെ വില്ലേജുകളിലേക്ക് പോകാനായിട്ടുള്ള വഴികളൊക്കെ ഉണ്ട് ഇപ്പോൾ ഫുള്ള് വെള്ളം കയറിയിട്ടാ അപ്പോൾ ഇവിടെ ബോട്ട് അടിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് ശരിക്കും പല പല മരങ്ങളുണ്ട് സൂണിയർക്കെല്ലാം ഇവിടെ കോപ്പിലല്ല കയറി പൊക്കോളേ താന്ന് പോയിട്ട് ഒരു മരം അടിയിലേക്ക് പോയി ആൾക്ക് റിവറുകൾ രണ്ടായി വരുന്നുട്ടാ നോക്കി അവിടെ അവിടെ നിന്ന് റിവർ വരുന്നു ഇവിടെ നിന്ന് റിവർ വരുന്നുട്ടാ ചെറിയ ചെറിയ രണ്ട് റിവറുകൾ പതുക്കെ ചേട്ടൻ തിരിക്കണുട്ടാ ഇവിടെ തിരിക്കാനൊക്കെ എളുപ്പമല്ല ഞാനൊന്ന് പതുക്കെ തിരിഞ്ഞിരുന്നു സാറിന് ഈശോ കൂറ്റം മരങ്ങളാട്ടാ നോക്കിയ രക്ഷയില്ലാത്ത കാഴ്ച കേട്ടാ നോക്കിയേ എന്തുട്ടാ ഭംഗി ഇതൊക്കെ ഉള്ളില് മൊത്തം പാമ്പുകളുണ്ടല്ലോ സാറിന്റെ ഉള്ളൊക്കെ ഒരുപാട് പാമ്പുകളുണ്ട് ഇത് പാമ്പുകളുടെ കേന്ദ്ര ഈ ഒഴുകി വരെ മരത്തിൽ തൊടാൻ പാടില്ല ക്രിസ്മസ്
അതും കൂടാട്ടാ. എന്തായാലും നമുക്ക് ഒരു ബിഗ് എക്സ്പീരിയൻസ് ആയി. ഇങ്ങനെയൊക്കെ നമുക്ക് യാത്ര സാധാരണ ഇവിടെ വന്നിട്ട് ഒരു പാക്കേജ് ഒക്കെ എടുത്തു പോകണമെങ്കിൽ മിനിമം ഒരു 2000 രൂപ 2000 ഒരു 30000 ചെലവില്ല. ഇങ്ങനത്തെ ഒരു ബോട്ട് ഒക്കെ എടുത്തു പോകാനായിട്ട് ഇവിടെ ഇതിപ്പം ഈ സമയത്ത് ആരും പോകത്തില്ല. പിന്നെ ഒരു സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സിന്റെ കസിൻസിന്റെ ആയാലും കുഴപ്പമുണ്ടായില്ല. ഇനി സാറിനെ തൊഴയാൻ പോണത് കേട്ടോ. പുള്ളി പുള്ളി എവിടേക്ക് പോയാള് അടി കൂടെ പോണ്ടിട്ടാണ്. ആള് ബോട്ട് ഇത് വെള്ളത്തിൽ കൂടെ വരാന്ന് പറഞ്ഞു. ആ സാർ നമുക്ക് സാറിന് നമ്മുടെ കപ്പിത്താൻ ചേട്ടാ മുമ്പില് പോയി പോവാ മുമ്പില് പോവാട്ടാ. അവിടെ ഫുള്ള് മരങ്ങൾ നിൽക്കണ കാരണം ഭയങ്കര ഡേഞ്ചറാ ഈ വഴിക്ക് പോകാനായിട്ട്. പിന്നെ നമ്മൾ ഇത്തിരി പ്രഷർ കൊടുത്ത കാരണം നമ്മുടെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച കാരണം ഇങ്ങനത്തെ വിഷ്വൽസും സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. മരങ്ങളിലെല്ലാം പോണത് വെള്ളം പൊങ്ങി കഴിയുമ്പോഴാണ് ഈ മരത്തിലുള്ള ഉള്ളിലൂടെ. അപ്പൊ മരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ വെള്ളത്തിന് മരത്തിന് ഇടയ്ക്കൂടെ ഈസി ആയിട്ട് പോവാം. ഇപ്പൊ ഇങ്ങനെ മരങ്ങളെല്ലാം വീണ് കിടക്കുന്നോണ്ട് പാടാ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ തൊഴയാളൊരു ഭാഗ്യം കിട്ടിട്ടാ. നമ്മുടെ ചേട്ടന്റെ മുമ്പില് നമ്മുടെ കമ്പുകളൊക്കെ ബ്ലോക്ക് ആവണ കാരണം മുമ്പിൽ നടന്നു പോണ്. അപ്പൊ നമ്മള് പതുക്കെ തുഴഞ്ഞു തുഴഞ്ഞു പോവാട്ടാ. ഇതൊരു സ്വപ്നമാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് പ്രത്യേകം തന്നി കിട്ടിട്ടാ. ആ ഇമോഷണൽ ഇമോഷണൽ ടച്ച് ട്ടാ. നല്ല അടിയൊഴുക്കുണ്ടോ. നമ്മള് നേരെ പോവാന്ന് മാത്രം അടിയൊഴുക്ക് ഹെവിയാണ്. നമ്മുടെ ചേട്ടൻ മുമ്പില് നമ്മുടെ ബോട്ടിനെ നിയന്ത്രിച്ച് പോണ കാരണം നമുക്ക് കുഴപ്പമില്ല ട്ടാ. ഈ മരത്തിമ്മ കണ്ട ഈ മരത്തിമ്മൊക്കെ ഫുള്ള് ഈ ചതൽപുട്ടുകളാട്ടാ. ഇതൊക്കെ ഭയങ്കര പോയിസൺ ആണ്. കണ്ടോ എനിക്ക് അങ്ങനെ തോന്നണ ട്ടാ. തൊടണ്ടാന്ന് സാറ് പറയണട്ടാ. ഉറുമ്പും കൂടെ ഉറുമ്പും കൂടെ ഉണ്ടല്ലേ. ഓഹോ കാറ്റിൻ ഗതി അറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോരേ േമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ പേമാരിക്കോളും വന്ന്. വീണ്ടും ചേട്ടൻ തള്ളി കയറ്റാ. കോരവനാട്ടോ കടം പിന്നെടാ. ഇങ്ങനത്തെ മരങ്ങൾ ഈ വെള്ളം ഉള്ള സമയത്ത് ഇങ്ങനത്തെ മരങ്ങൾ നമ്മൾ ബ്ലോക്ക് ആവില്ല. ഇതിന്റെ ഒരു ഹൈറ്റ് കൂടെ പോകണം. ഞാൻ ഇവിടെ വരാല്ലേ. ഹൈറ്റ് കൂടുതൽ പോകണമായിരുന്നു. ഫുൾ ക്യാമറ കിട്ടുന്നുള്ള ഒരു പേടി. സാറ് അവിടെ ഇരുന്ന പലതരം പനകളൊക്കെ അതാ വീണ് കിടക്കണോട്ടാ. മേത്തോടല്ലാട്ട ചേട്ടാ. ഈശ്വര ആമസോണിൽ സ്റ്റക്കായ എന്ത് സംഭവിക്കും. അതാണ് ഇപ്പൊ നമ്മൾ നടന്നോണ്ടിരിക്കുന്ന സർവൈവൽ ഫ്രം ആമസോൺ റിവർ. മരങ്ങൾ ഇത് അങ്ങനെ ക്രോസ് ആയി ഇട്ടുന്നുണ്ടോ. ക്രോസ് ആയിട്ടുണ്ട് മരങ്ങൾ നിൽക്കുന്നത്. മരത്തിന്റെ പേരൊക്കെ നോക്കിയാ. ആമസോണൊക്കെ അതിന്റെ പ്രൗഢിയോടുകൂടി നമ്മൾ എടുക്കണട്ടാ. മേലെ നമുക്ക് ഇനി എടുക്കാൻ പറ്റില്ല കേട്ടാ. അപ്പൊ സാറ് ചാടാൻ പോണ്. നമ്മളിത് കരക്കെത്താറായപ്പോ ഞാനിത് ക്യാമറ ഓഫ് ആക്കിട്ട് വരവ് വരൂട്ടോ സാറേ. പെർഫെക്റ്റ് സാറേ. ഊ പിടിക്കാൻ പറ്റോ. ഒഴുക്കാല ഈശ്വര പോണു. കൊഴപ്പില്ലോ. അളമ നിക്കണത് ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ട് ഞാൻ അത് ഫിലിം എടുത്തു. സാറിന്റെ ചാട്ട സ്ലോ മോഷനിൽ വീഴും അവിടെ. ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. ഇനി ഇതൊക്കെ ഊരിട്ട് ഈ തോട്ടിലൊന്ന് കുളിക്കാനായിട്ട് ഒരു ആഗ്രഹം. അന്ന കൊണ്ടവരാ സാറേ. അന്നകൊണ്ട തമാശ പറഞ്ഞതല്ലേടാ. അന്നകൊണ്ട് ഉള്ള സ്ഥലട്ടാ. ഇവിടെ പട്ടീനൊക്കെ പിടിച്ചോണ്ടായി ക്രിസ്മസിന്റെ അന്ന്. അപ്പോ ഉൾവനങ്ങളിലൂടെ കാണാ കാഴ്ചകൾ തേടിയിട്ട് ട്രാവലിസ്റ്റുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുട്ടാ. അക്കാടും മാമലയൊന്നും നമ്മുടെതല്ലൻ മകനേ, ഈ കായൽ കയവും കരയും ആരുടേതുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുറുവങ്ങൾ പരകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം
അപ്പോൾ നമ്മൾ തിരിച്ചെ തിരികേട്ടോ ഒരു ചെറിയ നേരം ഇരുന്ന ശേഷം ഓത്തേഷം നമ്മൾ അന്ന് കടലുണ്ടതല്ലേ ലോകത്തിലെ ഏറ്റവും നല്ല ഫ്രഷ് വാട്ടർ ബീച്ചിലേക്ക് ദീ വെള്ളം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാ അപ്പോ എന്തൊരു ചെയ്യണം സാറേ കുളിക്കണം നമ്മൾ എന്തൊരു ചെയ്യണ പെരക്കല്ലേ എന്തായാലും നാളെ ഞാൻ ആമസോൺ വിടണേ സാറേ എന്താ അഭിപ്രായം ആമസോൺ വിടണേനെ പറ്റിട്ട് അത് ചോദിക്കാൻ പറ്റിയ സമയമില്ല എന്നാലിപ്പോ അതെ അപ്പൊ നമുക്ക് പിടിക്കാൻ പറ്റില്ല ഏറ്റവും സാധനം നമ്മൾ വന്ന് പിടിച്ചു ഈ ഒരു സീസണിൽ തേട്ടാ നമ്മളെ മനസ്സിലുള്ള പല കാഴ്ചകളും നദി കൂടെ പോണം അത് ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ചാട്ടാ പതുക്കറി ഊരില് ഇറങ്ങാട്ടോ നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ് നല്ല തണുപ്പുണ്ടോ രക്ഷില്ല എന്നാലും ചാരത്തേക്ക് നീന്താ ക്യാമറ വെള്ളം തന്നെ കുഴപ്പമില്ല കറുവാ നല്ല വെള്ളട്ടാ അത് കുടിക്കാൻ പറ്റുന്ന സാറേ പറയണട്ടാ കാടിക്കോ രക്ഷില്ലടാ ചിന്തിക്കാൻ പറ്റാന്ന് ചോദിക്കാറില്ലേ ചിന്തിക്കാൻ പറ്റാന്ന് ചോദിക്കാറില്ലേ ഞാൻ വീട്ടിൽ ചോദിക്കുന്നത് ആമസോൺ റിവറിൽ നമ്മൾ കുളിക്കണോ ചിന്തിക്കാൻ പറ്റോ നോക്കി അവിടെ നിന്ന് കാണാൻ കാഴ്ച ഇതിൻ്റെ ഭീകരത നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അടി ഒഴുക്കാനാട്ടോ നല്ല ഒഴുക്കുണ്ട് കാല് അമർത്തും പിടിച്ച് നിൽക്കണാരാടാ അങ്ങനെ അല്ലെങ്കിൽ എന്ത് ഈ ഈ കമ്പോളിങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോവും ഈ ചേട്ടൻ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ട് മാത്രം പിന്നെ പാനിക് ആവാൻ പാടില്ലെന്ന് പറഞ്ഞു അതൊരു സമാധാനം എന്തായാലും അടിപൊളി ഭയങ്കര ഹാപ്പിട്ടോ പ്രൗഡ് മൊമെന്റ് ട്ടോ നിങ്ങളെ അഭിപ്രായങ്ങൾ അടിയിൽ കമന്റ് ചെയ്താ കേട്ടോ ഇത് നമുക്ക് സാധിച്ചത് ഇതൊക്കെ നമ്മളെ ബക്കറ്റ് ലിസ്റ്റുള്ള സംഭവങ്ങൾ നമ്മൾ സാധിച്ചെടുത്തപ്പോ ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് കാരണം പോയ പോയതല്ലേ ഇവിടെ നല്ല ഒഴുക്കുണ്ടല്ലേ ഈ വെള്ളം കഴിഞ്ഞു വരുന്ന ഇതുണ്ടോ അങ്ങനെ ആക്കുമ്പോ ഇപ്പൊ തമാശക്കാണെങ്കിലും ഒരു ഉള്ളില് പേടിണ്ടാ നമ്മള് നിക്ക നമ്മള് നിക്കണത് അങ്ങനത്തെ സ്ഥലത്ത് നിക്കണം അത് കാരണം സമാധാനം എന്തായാലും അഞ്ചു കൊല്ലം മുമ്പ് വേലി ഡാറ്റ അടിച്ചപ്പോളേ ഞാൻ ഇത്രയും പെട്ടെന്ന് ഈ ഒരു ഭൂഖണ്ഡത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരിക്കലും വിചാരിച്ചില്ലാടാ എന്തായാലും സൂപ്പർ ഒരു പ്രത്യേക ഒരു മൊമെന്റ് നമ്മുടെ ഡാറ്റ നമ്മൾ വിളിച്ച് അഭിനന്ദിച്ചോണ്ടിരിക്കാട്ടാ അതാ നോക്കിയാ പ്രൗഡ് മൊമെന്റ് പ്രൗഡ് മൊമെന്റ് ടാ ആമസോൺ ടാ പിന്നെ എല്ലാവരും ചേച്ചിമാരൊക്കെ കുളിക്കാൻ വന്നിട്ട് ഇവിടെ ഇവിടെ വരുന്ന ടൂറിസ്റ്റേഴ്സ് ഒക്കെ ഇവിടെ ഒന്ന് കുളിക്കുന്ന സ്ഥലമാണ് പക്ഷെ ഈ ചേട്ടൻ ഇവിടെ നിൽക്കില്ല ഇങ്ങനെ ഒരാളോട് ഇറങ്ങില്ല കേട്ടോ ഈ ചേട്ടന് വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല പോയി കഴിഞ്ഞാൽ ആ വഴിക്ക് പോവാം പക്ഷെ ഈ ചേട്ടൻ ഇവിടെ നിന്ന് ഈ ചേട്ടനെ പല സ്ഥലത്തും കയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് അഥവാ പോകുന്ന ആൾക്കാർക്ക് പിടിക്കാനായിട്ടുള്ള കട കയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് പക്ഷെ പാനിക്ക് ആയി കഴിഞ്ഞാൽ പെട്ടു കേട്ടോ അത് അവിടെ നിന്ന് നല്ല ഒഴുക്കിൽ വരണ എന്ന് വെള്ളമുണ്ടോ നമ്മുടെ ഇങ്ങനെ കുളിച്ചോണ്ടിരിക്കണത് ഇതിപ്പോ ഒരു പ്രകസനത്തിന് വേണ്ടി പറഞ്ഞതല്ലേടാ ഇത് റിയലാണ് ഇവിടെ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചറിയാം നമ്മൾ വരികയും നിങ്ങളെ അതിശയിപ്പിക്കാൻ വേണ്ടി ഇവിടെ അന്നകൊണ്ടുള്ള സ്ഥലത്ത് നമ്മള് പുഴു പോണ കുളത്തിലേക്ക് വന്ന് കുളിച്ചെന്ന് വിചാരിക്കും പക്ഷെ ചിന്തിക്കാൻ പോലും പറ്റില്ലടാ എന്റെ യാഥാർത്ഥ്യം സാറ് ഓണല്ലേ പവർ അപ്പൊ നമ്മുടെ ആമസോണിലത്തെ ലാസ്റ്റത്തെ ദിവസമാണ് നാളെ ഉച്ചക്ക് 11:00 നമുക്ക് ഫ്ലൈറ്റ് ചിന്തിക്കാൻ പറ്റോ നമുക്ക് കയറിയില്ലെന്നാ ആള് പോയിട്ട് ആള് നമ്മുടെ രക്ഷകൻ അവിടെ നിന്ന് പോയി നമ്മുടെ നമ്മുടെ മൂടും പോയിട്ടാ രക്ഷകൻ പോയപ്പോ നമ്മളും പോകണ്ട അല്ലെങ്കിൽ നമ്മള് അതിമോഹം കാണിച്ചു കഴിഞ്ഞാ വെള്ളത്തിൽ അതിമോഹം കാണിച്ചപ്പോ നമുക്ക് പണി കിട്ടില്ലേ
നമ്മുടെ കുളിഞ്ചപ്പൊക്കെ കഴിഞ്ഞു രക്ഷിച്ചാട്ടാ. കുളിഞ്ഞത് ഗുരാന എന്ന് പറഞ്ഞിട്ടുള്ള ബ്രസീലിയൻ തണുത് ഫ്രൂട്ട് ഉണ്ട്. ഏത് ഫ്രൂട്ടാ സാറത്? ഗൊരന്ന ഇത് ഇവിടെ ആദിവാസികളുടെ ഒരു വലിയൊരു ഭയങ്കര എക്സ്പോർട്ടിങ് ഫ്രൂട്ട്സ് ആണ് ഗൊരന്ന എന്ന് പറയുമ്പോൾ. ചെറിയൊരു യാർഡിന്റെ കണ്ണു പോലെ ചെറിയൊരു ഒരു കുരുവാണേ. അതും കൊണ്ട് അന്റാർട്ടിക്ക കമ്പനി കാട്ടുണ്ട് ഗൊരന്ന. പക്ഷേ ഗൊരന്ന ആ ഫ്രൂട്ട്സ് ഇത് കൊണ്ട് അതിന്റെ അകത്ത് കാണാമല്ലോ. ഇത് കറുത്ത ചുമന്നതും ആയിട്ടൊക്കെ ഉള്ള ഫ്രൂട്ട്സ് ആണ്. ഒരുപാട് എക്സ്പോർട്ടിങ് ഉള്ളതാണ്. അപ്പൊ എന്തായാലും ഭയങ്കര ഹാപ്പിട്ടാ. ആമസോൺ നമ്മള് തകർത്ത ആടിന്ന് തന്നെ പറയാം. ആദ്യത്തെ സീസൺ എനിക്കറിയാം, നിങ്ങൾ ഉദ്ദേശിച്ച പല ഷോട്ടുകളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ വെള്ളം വന്നറിയണം. ആമസോൺ നദിയിൽ വെള്ളം നിറഞ്ഞാലാണ് നമുക്ക് ആ ഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ ഏത് സീസണിൽ വന്നാലും ഓരോരോ കാര്യങ്ങളുണ്ട്. ഇപ്പൊ മഴക്കാലത്ത് വന്നാൽ വനത്തിന്റെ മുകളിൽ കൂടെ നമുക്ക് ബോട്ടിൽ പോകാം. മഴ ഇല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ ഉണങ്ങിയ സ്ഥലത്തോളം ബീച്ചിൽ കൂടെ പോകാം. ഈ ഇടക്കാലത്ത് വന്നാൽ അതിന് വേറെ അട്രാക്ഷൻ ഉണ്ട്. നമ്മൾ വന്നപ്പോ രണ്ട് ഏകദേശം കിട്ടി. നമ്മളിപ്പം സന്തപ്പം വന്നത് മഴ തുടങ്ങുന്ന സമയമാണ്. അപ്പൊ നദി കൂടെ ഇച്ചിരി നമുക്ക് പോകാൻ പറ്റി. നേരത്തെ വന്നായിരുന്ന ഫിഷിങ്ങിനൊക്കെ നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. ഫിഷിങ്ങിന്റെ എപ്പിസോഡൊക്കെ ക്ലാസ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മള് ഗ്വാരാന കഴിച്ച് നമ്മള് പോവാണ്. നമ്മള് നാളെ കഴിഞ്ഞിട്ടുള്ള ദിവസം നമ്മള് പോണത്. നാളെ ഷൂട്ടിംഗ് ഒന്നുമില്ല. സാറിന്റെ കൂടെ ഞങ്ങള് ഒരു ദിവസം സ്പെൻഡ് ചെയ്യണു. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 10 എപ്പിസോഡ് പത്തോ 11 എപ്പിസോഡ് 12 എപ്പിസോഡ് നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷെ അതിന് കൂടുതൽ ദിവസം ശരിക്കും ആമസോണിൽ സ്പെൻഡ് ചെയ്തു. ഒരു 13 ദിവസത്തോളം നമ്മൾ ആമസോണിൽ സ്പെൻഡ് ചെയ്തു. ശരിക്കും ആമസോൺ തൊട്ടറിയാൻ പറ്റി. ഇന്നലെ നാളെ എനിക്ക് ആമസോണെ പറ്റി നിങ്ങളുടെ അടുത്ത് പറയാനും കുറെ കാര്യം എഴുതാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായി ഇവിടെ ഇവിടെ എത്തിയപ്പോ. പിന്നെ സാറിന്റെ കൂടെയുള്ള ആ ഒരു ദിവസങ്ങൾ ആ ഒരു പിരിയല് ആലോചിക്കാൻ പറ്റുന്നില്ല. ആമസോൺ എന്ന് പറയുമ്പോ നമ്മള് ഇപ്പം ഈ ഇവിടെ ഒരു 80 കിലോമീറ്റർ അടുത്ത് ചുറ്റളവിൽ നമ്മള് എക്സ്പ്ലോർ ചെയ്തേക്കുന്നേ. പക്ഷെ നമുക്ക് ആദിവാസി കുടിലൊക്കെ പോണല്ലോ, ചിലപ്പോ ഒരു 3 ദിവസത്തെ ബോട്ടിൽ പോകേണ്ടി വരും. വളരെ അപ്പം ഒരു 10 ദിവസത്തെ പ്രോഗ്രാമം കൊണ്ടൊന്നും കാര്യം നടക്കില്ല. ഒരു ഇച്ചിരിയെങ്കിലും ഒരു എക്സ്പ്ലോർ തന്നെ 1 മാസം. അടുത്ത പ്രാവശ്യം നമ്മള് വരുന്നുണ്ട് സീസൺ 2 എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ കുളിഞ്ചപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ചേട്ടന്റെ വീട്ടിലേക്ക് വന്നിരിക്കട്ടാ. ചേട്ടത് നല്ലൊരു കോഫി ഉണ്ടാക്കി തന്നുണ്ട്. ഇവിടുത്തെ സ്നേഹബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധത്തിന്റെ വലിയൊരു ഉദാഹരണമാണ്. നമ്മള് ആര് വന്നാലും അവരെ അതിഥിയായി സ്വീകരിക്കാനും അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനായിട്ടുള്ള കഴിവ് പ്രത്യേകം ബ്രസീലുകാർക്കുണ്ട്. അത് എടുത്ത് പറയണത് കേട്ടോ. നമ്മൾ ആഫ്രിക്കയിൽ സഞ്ചരിച്ചപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പൊ സൗത്ത് അമേരിക്കയിൽ വന്നപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇല്ലാന്നല്ല പറഞ്ഞേ, നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ നമുക്ക് അനുഭവപ്പെടുന്നു. ഏത് സാധാരണക്കാരന്റെ വീട്ടിലേക്കും ആർക്കും ഏത് പണക്കാരന്റെ വീട്ടിലേക്കും ആർക്കും കയറിച്ചില്ല. അതാണ് ഇവിടുത്തെ വ്യത്യാസം കേട്ടോ. രണ്ടുപേരും പിടിച്ചാൽ എത്തില്ല. അങ്ങനെ നമ്മുടെ ആമസോൺ ദിവസം ഇന്ന് അവസാനിക്കണ്. ഇന്ന് നമ്മള് തിരിച്ച് ബ്രസീലിയയിലേക്ക് യാത്ര തുടങ്ങണ്. എന്താ പറയാ, ഒരുപാട് ഓർമ്മകളും ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ബാക്കി നിർത്തി ആമസോൺ നമ്മൾ വിട പറയണ്. ഒപ്പം തന്നെ ആസ് യൂഷ്വലി സാറിന്റെ കൂടെ സാറിന്റെ അടുത്തേക്ക് ഞാൻ വന്ന പോലെ അടുത്ത ഒരു ലെജൻഡ് വന്നിട്ടുണ്ട്. ഞാൻ ലെജൻഡ് അല്ല, വേറെ ലെജൻഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലെജൻഡിനെ പരിചയപ്പെടാം. ഹായ് ജെജി. ഹായ്, നമസ്കാരം. നമസ്കാരം, വണക്കം. ഐ എം ലീന മണിമേക്ലേ. ഐ എം എ പോയറ്റ് ആൻഡ് എ ഫിലിം മേക്കർ. തമിഴ്നാട്ടിലിരുന്ന് ഇപ്പൊ കാനഡയില പഠിച്ചിട്ട് ഇരിക്കേ. ഫിലിം മേക്കിംഗ് പഠിച്ചിട്ട് ഇരിക്കേ. Not just film maker, he's award winner also. So yeah, I'm here to meet Shajiyattan. And it is so serendipitous to meet Santos. Okay. I'm so happy. And yeah, I'm here to really spend time with the climate warrior. Shaji. And also look out for stories. Okay. Chachi, saarna pettittu oru film cheyan ponu. സാധാരണക്കാരില്ല, നിങ്ങൾക്ക് അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ചെയ്യാം.
അപ്പോൾ ആ ഫിലിമിൽ നമ്മളുണ്ടാവും, ആമസോണിൽ ഷൂട്ടിങ്ങിന് നമ്മളുണ്ടാവും. ചേച്ചി നമ്മുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാറിനോട്, നമ്മളെ സാറ് നമ്മൾ പോവാണ് പോകും. നമ്മള് ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ആമസോൺ ഒരു വലിയ മിസ്റ്ററിയാണ്. നമുക്ക് എല്ലാ 10 ദിവസം കൊണ്ട് പറയാൻ പറ്റത്തില്ല. എന്നാലും ആമസോൺ ഒരു വലിയൊരു ഒരു ബുക്ക് ആയിട്ട് കണക്കാക്കാം. അത് ഈച്ച് പേജ് ഒരു ചാപ്റ്ററേ കഴിഞ്ഞുള്ളൂ. ഒരുപാട് ചാപ്റ്റർ ഉണ്ട്, ഒരുപാട് വർഷങ്ങൾ എടുക്കും. അതുകൊണ്ട് ഇനിയും സന്ദർഭം വേറൊരു വർഷം വരുമ്പോ വേറൊരു ചാപ്റ്ററിലേക്ക് നമുക്ക് വില്ലേജ് ലൈഫും ട്രൈബൽ ലൈഫും കാണിക്കാണ്ട് അതിന്റെ പീക്കിൽ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ പരിപാടികൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് മറ്റുള്ളവർക്ക് അറിയിക്കാനായിട്ടൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു എന്ന് വളരെ നന്ദി. ബുദ്ധിമുട്ടിച്ചു സാറിനെ കണ്ടന്റ് വേണം കണ്ടന്റ് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, എനിക്ക് വളരെ ഇഷ്ടം അങ്ങനെ ആരെങ്കിലും വരുമ്പോളേ. നമ്മളിവിടെ വനവാസി ആയതുകൊണ്ട് അധികം ബന്ധമില്ലല്ലോ പുറലോകമായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് സാറിനോടും ചേച്ചിയോടും ഇവിടെ പറയാം. നമ്മളിപ്പോ നിങ്ങൾ വിചാരിക്കും നമ്മളിപ്പോ ആമസോൺ ഫോറസ്റ്റിന്റെ അകത്താണ്, പക്ഷെ നമ്മളിത് എയർപോർട്ടിന് തൊട്ടടുത്തുണ്ട്. നമ്മൾ ആ കാണുന്ന എയർപോർട്ട് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഭൂപ്രദേശം എങ്ങനെയാന്നുള്ള ഒരു വേറൊരു ഉദാഹരണം കൂടിയാണല്ലോ സാറേ. ഞാൻ ആദ്യം തൊട്ട് പറയാറുണ്ട്, ഇപ്പൊ നമ്മുടെ ഒരു കൺസെപ്റ്റ് ഇല്ലേ, ആമസോൺ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് മാത്രമാണ്. ആമസോണും ഫോറസ്റ്റും നദിയും ആൾക്കാരും എയർപോർട്ടും സിറ്റി എല്ലാം കൂടെ ഒരു മിക്സപ്പടാ. വി കാണ്ട് സെപ്പറേറ്റ്, നമുക്ക് ഇത് സെപ്പറേറ്റ് പറയത്തില്ല. ആ ഇവിടെ ഫോറസ്റ്റ്, ഇവിടെ സിറ്റി, ഇവിടെ വെള്ളം, ഓൾ എല്ലാം ഒരു മിക്സപ്പ് കണക്ടഡാ. അപ്പൊ നമ്മളെ എയർപോർട്ടിലേക്ക് എത്തണ സമയമാകുമ്പോൾ ഒത്തിരി ധൃതി പിടിച്ചിട്ടാണ്. നമുക്ക് 10:27 ഫ്ലൈറ്റ് കേട്ടോ. അപ്പൊ ഇനി സാറിന്റെ കൂടെ ഉള്ള കാർ യാത്ര ഇനി എത്ര നാൾ പിടിക്കും സാറേ? ഒരു 4 മാസം കഴിഞ്ഞ നൂല് വരും. അപ്പൊ ഇനി മഴക്കാലത്ത് വരുന്ന നല്ലത്. മഴക്കാലം കഴിഞ്ഞോട് കൂടിയിട്ടില്ലേ, മഴക്കാലം കഴിയുമ്പോ നമുക്ക് മോട്ടോർ സൈക്കിളിൽ പോകാം. മോട്ടോർ സൈക്കിൾ യാത്ര ഇപ്പം തുടങ്ങാൻ പറ്റിയല്ല, മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം. അതെ അതെ. അങ്ങനെ നമ്മുടെ ചെക്കിങ് കഴിഞ്ഞ് നമ്മളത് ഇരിക്കണ്ട. നമ്മളെ ഫ്ലൈറ്റ് വരാൻ വെയിറ്റ് ചെയ്യണം. ഫ്ലൈറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. അരമണിക്കൂറിന് പിടിക്കും ഫ്ലൈറ്റ് എത്തണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മള് ഷായ് സാറിന്റെ അടുത്ത് നിന്ന് ഇവിടെ പറഞ്ഞു. ഒരു എന്താ പറയാ, ഒരു പ്രത്യേക അനുഭവമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പുള്ളിക്കാരെ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തു. ഒരുപാട് ആ ഒരു ഏജിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും മാക്സിമത്തിലാണ് നമുക്ക് ചെയ്തതെന്ന്, അല്ലെങ്കിൽ ആൾക്ക് ചെയ്യാൻ പറ്റിയ ഹെൽപ്പിൻ്റെ ഏറ്റവും പീക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റി. ഒപ്പം തന്നെ ആമസോൺ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മുടെ എല്ലാവരും ചിന്താഗതി തന്നെ ഞാൻ വന്ന് മാറ്റിനേക്കാളും കൂടുതൽ പുള്ളിക്കാരെ നിങ്ങൾക്ക് മാറ്റി തന്നു. അതിൽ ഞാനെപ്പോഴും സാറിനോട് കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും മലയാളികളുടെ ഇടയിൽ ഇങ്ങനൊരു എക്സ്പീരിയൻസ്, ആമസോൺ എക്സ്പീരിയൻസ് മലയാളത്തിൽ ആദ്യമായിട്ട് നമുക്കൊരു 10 എപ്പിസോഡ് 12 എപ്പിസോഡൊക്കെ ചെയ്യാൻ പറ്റിയത് അതാദ്യമായിട്ട്, മലയാളത്തിൽ ആദ്യമായിട്ട് അങ്ങനെ കുറച്ച് എപ്പിസോഡ് ചെയ്യാൻ പറ്റിയതൊക്കെ വളരെയധികം സന്തോഷം. നിങ്ങളുടെ അത്രയധികം വിലപ്പെട്ട സപ്പോർട്ട് കാരണം നമ്മൾ ഇവിടെ എത്തിയത്. ബ്രസീലിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ഷിബിച്ചാട്ടനും, നമ്മൾ സാപ്പോളിലുള്ളപ്പോൾ ഷിബിച്ചാട്ടനും നമുക്ക് കണക്ട് ചെയ്ത് തന്ന സാറിന്, അപ്പോൾ ഷിബിച്ചാട്ടന് പ്രത്യേകം നന്ദി പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആമസോൺ ഒരുവിധം ഈ ഒരു സീസണിൽ തീർക്കാൻ പറ്റിയ മാക്സിമം കണ്ടന്റുകൾ നമ്മൾ തീർത്തിട്ടുണ്ട്, അതിൻ്റെ പീക്ക് ലെവലിൽ തീർത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു സീസൺ എന്ന് പറയുമ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ടുള്ള വരുന്ന സീസണാണ്, അപ്പോൾ വെള്ളം ഉണ്ടാവും. അതുപോലെ ഇവിടുത്തെ ട്രൈബൽ എപ്പിസോഡുകൾ നമ്മളിതുവരെ ചെയ്യാൻ പറ്റിയില്ല, ട്രൈബലിലേക്ക് നമുക്ക് കയറാൻ നേരെ പറ്റിയിട്ടില്ല. ഒന്നാമതായി ഇവിടെ ഒരു കുറച്ച് കോൺഫ്ലിക്ട്സ് നടക്കുന്നുണ്ട് ട്രൈബലിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു സമയത്ത് അത്ര നല്ലതല്ല എന്നാണ് സാറ് പറഞ്ഞത്. പിന്നെ നമ്മളൊരു സമയത്തിൻ്റെ ഒരു പ്രശ്നം കൂടി, സാറിന് ഒരു 10 ദിവസം നമ്മുടെ കൂടെ, നമ്മുടെ ചേച്ചി ലീന ചേച്ചി വരുന്ന കാരണം 10 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ 2 ദിവസം കൂടി പുള്ളിക്കാരൻ നമ്മുടെ കൂടെ നിന്നു. അപ്പോൾ ട്രൈബലിൽ നമുക്ക് ഇപ്പോൾ ടൂർ പാക്കേജുകാർ ട്രൈബലിനുള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ പോകുമ്പോൾ നമ്മൾ ട്രൈബൽ ഡാൻസ് കാണിപ്പിക്കും, അതുപോലെ നമ്മുടെ മുഖത്തൊക്കെ വരച്ച്, അങ്ങനെ ഒരു ട്രൈബൽ എക്സ്പീരിയൻസ് ഉണ്ട് ശരിക്കും. പക്ഷേ അത് നമുക്ക് ഇപ്പോൾ എപ്പോഴായാലും പോയി ചെയ്യാവുന്നുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇന്നർ വില്ലേജുകളിൽ നമ്മൾ അവരുടെ കൂടെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ താമസിച്ച് 3-4 കമ്മ്യൂണിറ്റിനെ കണ്ട് പരിചയപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണശൈലികളും അവരുടെ റിയൽ കൾച്ചർ നമ്മൾ എങ്ങനെയാണെന്നുള്ളൊരു എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മളിന് അടുത്തൊരു തവണ വരാൻ പോകുന്നത് ആമസോണിലേക്ക്. അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ അത് ചെയ്യുമ്പോൾ അതിനൊരു പീക്ക് ലെവലിൽ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മുടെ ആമസോൺ കഥകൾ അതെ തീർന്നു, ഇനി ആമസോൺ കഥകളില്ല. അപ്പോൾ ആമസോണിനെ പറ്റിയിട്ട്, ആമസോൺ എപ്പിസോഡുകളെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിനി നേരെ ഇനി ബ്രസീലിയിലേക്ക് പോകണം. ശരിക്കും കറക്റ്റ് സമയത്ത് നമ്മൾ ആമസോണിൽ വന്ന് പെട്ടത് സാറിനെ
ഒരു 10 ദിവസം കിട്ടി. ആ 10 ദിവസം മാക്സിമം സാറിന് ബുദ്ധിമുട്ടിച്ചു തന്നെ പറയാം. സാർ ബുദ്ധിമുട്ടായിട്ട് കണക്ക് കൂട്ടില്ല, സന്തോഷമായിട്ട് കണക്ക് കൂട്ടിയുള്ളൂ. സാറിൻ്റെ അടുത്ത് എപ്പോഴും പ്രസ്, സാർ നമുക്ക് അങ്ങോട്ട് പോവാം, സാർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സാറിനെ പരമാവധി പ്രസ് ചെയ്തു. സാറത് ഒരു മോൻ്റെ പോലെ തന്നെ എന്നെ നോക്കി, അല്ലെങ്കിൽ മോനോട് കാണിക്കണ എന്താണ് അതേപോലെ തന്നെ എന്നാണ് കാണിച്ചത്. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്താണാവോ എല്ലാവർക്കും ഞാൻ ചെല്ലുമ്പോൾ ഒരു മോനോ അനീനോ കേഴി മാറും. അത് കാരണം സന്തോഷം. ആമസോണിന് ഇവിടെ പറയാൻ പോണ് ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ആമസോണിന് ശരിക്കും ഒരു ലഹരി പോലെയാണ്. നമുക്ക് പെട്ടെന്ന് ഓടിച്ചാടിയിട്ട് പോകാനായിട്ട് മനസ്സ് വരില്ല. അല്ല ഇവിടുത്തെ ആൾക്കാരായാലും ഇവിടുത്തെ ഒരു ഫുൾ മിസ്റ്ററിയാണ്. ഇവിടുത്തെ ആൾക്കാർ കാടായാലും നദിയായാലും എന്തായാലും ആമസോൺ ഇപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് ഒരു 1000 എപ്പിസോഡ് ആമസോണിനെ പറ്റി ചെയ്യാനായിട്ടുള്ള ഉണ്ട്. 1000 അല്ല 10,000 കണക്കിന് എപ്പിസോഡുകളുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്ന് വിട പറയണ്. എല്ലാവർക്കും പ്രത്യേകം നന്ദി ആമസോൺ എപ്പിസോഡിൽ ഗംഭീരാക്കി തന്നെ കേട്ടോ. അപ്പം നമ്മളിത് ഫ്ലൈറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണു. അത്യാവശ്യം ക്രൗഡ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു എയർപോർട്ട് ഉണ്ട്, ഇവിടെ നിന്ന് എല്ലാവരും സിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറുന്ന കഴിക്കാൻ അവിടെ ചെക്കിങ്, അത് കഴിഞ്ഞാൽ ഫ്ലൈറ്റിലേക്ക് നമ്മൾ നടന്ന് കയറണം കേട്ടോ.